രാമപുരത്തുവാര്യരുടെ കുചേലവൃത്തത്തിൽ നിന്നുള്ള വരികൾ. സാന്ദ്ര സൗഹൃദം. ആലാപനം മനോജ് പുളിമാത്ത്. സാന്ദീപനി ഗൃഹേ പണ്ടു സഹസാൽ കഴിഞ്ഞതും നാം സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം നമ്മിലുണ്ടായതും സഖേ സാരനായ ഭവാനൊന്നും മറന്നില്ലല്ലീ. സാന്ദ്ര സൗഹൃദ സംബന്ധം നമ്മിലുണ്ടായതും സഖേ ചാരനായ ഭവാനൊന്നും മറന്നില്ലല്ലീ. ഗുരുപത്നി നിയോഗേന കദാചന നാമെല്ലാരും ഒരുമിച്ചു വിറകില്ലാഞ്ഞിട്ടുപോയതും പെരുങ്കാട്ടിൽ പുക്കിന്ധനം ഒടിച്ചു കെട്ടിവച്ചതും അരുണനസ്തമിച്ചതും മറന്നില്ലല്ലീ. കൂരിരുട്ടുമാകസ്മികമായൊരു മഹാമഴയും കൂടി വന്നു, കൊടുങ്കാറ്റും കൂടിയിട്ടസ്മാകം മോഹമേറെ വളർത്തതും ഉഷപ്പോളം തകർത്തതും ഊഹിച്ചടുത്തു നാമെല്ലാം ഒരുമിച്ചതും പാർത്തിരിയാതെ പറന്നു പോമിക്കാറ്റത്തെന്നുൾക്കാമ്പിൽ ഓർത്തൊരു തുരപ്പിനുള്ളിലൊളിച്ചന്യോന്യം കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരും വണ്ണം മാർത്താണ്ഡനുദിച്ചതും മറന്നില്ലല്ലീ. കോർത്തു കൈകൾ പിടിച്ചതും പിന്നെ പേടി തീരും വണ്ണം മാർത്താണ്ഡനുദിച്ചതും മറന്നില്ലല്ലീ. താപസനന്ദിക്കു നമ്മെ കാണാഞ്ഞിട്ടു പത്നിയോടു കോപിച്ചതും പുലർകാലേ തിരഞ്ഞു കാൺമാൻ താപം പൂണ്ടു താനേ പുറപ്പെട്ട നേരം കുളിർന്നു നാം പേടിച്ചു വിറകും കൊണ്ടരികിൽ ചെന്നതും ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോദാൽ നമ്മയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. ചെമ്മേ വീണു നമസ്കരിച്ചതും മഹാമുനി മോദാൽ നമ്മയെല്ലാം അനുഗ്രഹിച്ചതും തോന്നുന്നു. നന്മ നമുക്കതേയുള്ളൂ, ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. നന്മ നമുക്കതേയുള്ളൂ, ഗുരു കടാക്ഷം കൂടാതെ ജന്മസാഫല്യം വരുമോ ജനിച്ചാലാർക്കും. പ്രശസ്ത കവിയായ രാമപുരത്തു വാര്യർ
1703 കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിൽ രാമപുരത്ത് പത്മനാഭൻ നമ്പൂതിരിയുടെയും പാർവതി വാരസ്യാരുടെയും മകനായി ജനിച്ചു. ശങ്കരൻ എന്നാണ് യഥാർത്ഥ പേര്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന ഒറ്റ കൃതിയിലൂടെ ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ചു. ഈ കൃതി മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കൃതി രചിച്ചതെന്ന് പറയപ്പെടുന്നു. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിലെ പ്രമുഖനായ കവി തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ ആശ്രിതനായിരുന്നു. ഭക്തകവി, തത്വജ്ഞാനി, അധ്യാപകൻ, ക്ഷേത്രകാഴകം എന്നീ ജോലികൾ ചെയ്തിട്ടുണ്ട്. 1753 രാമപുരത്ത് വെച്ച് അന്തരിച്ചു. കുചേലവൃത്തം വഞ്ചിപ്പാട്ട്, ഭാഷാഷ്ടപതി, നൈഷധം, തിരുവാതിരപ്പാട്ട് തുടങ്ങിയവയാണ് രാമപുരത്ത് വാര്യരുടെ പ്രധാന കൃതി. ജനങ്ങൾക്ക് പാടാനും രസിക്കാനും പറ്റിയ കവിതകളാണ് അദ്ദേഹം എഴുതിയിരുന്നത്.